എപ്പോഴും നമ്മളൊരു പാട്ടിൻ്റെ ഒറിജിനൽ പോലെ പാടാനാണ് മറ്റ് എല്ലാവരും ശ്രമിക്കുന്ന പൊതുവെ അങ്ങനെയാണ് നമ്മുടെ പൊതുവെ. പക്ഷേ ജയൻ സാർ പാടുമ്പോൾ വേറൊരു സിംഗറുടെ പാട്ട് പാടി, ഇപ്പോൾ ദാസാറിൻ്റെ പാട്ട് പാടുമ്പോഴും റഫി സാമിൻ്റെ പാട്ട് പാടുമ്പോഴും അതിന് വേറൊരു മുഖം വരും ആ പാട്ടിൽ. ഞാൻ ആ പാട്ട് എൻ്റെ മനസ്സിൽ കാണുന്ന രൂപം കൊടുക്കുന്നത് വ്യത്യസ്തമാണ്. അതാണ് ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെ അതിനെ കാണും, എൻ്റെ വരികൾക്ക് എന്താ അർത്ഥം എൻ്റെ മനസ്സിൽ തോന്നുന്നത്, അങ്ങനെ പാടി ഞാൻ. അതുകൊണ്ടാണ് അതിൻ്റെ ഇൻഡിവിജ്വാലിറ്റി തീർച്ചയായിട്ടും ആ പാട്ടിൽ ഇങ്ങനെ. അപ്പം എനിക്ക് റഫി സാമിൻ്റെ പാട്ടുകൾ എനിക്ക് മുമ്പ് ഒരിക്കലും ഏതൊക്കെ പാട്ടുകൾ ഇങ്ങനെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഏതോ സ്റ്റുഡിയോയിൽ വെച്ചൊക്കെ പാടുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജിന്ദഗി ഭൂലേഗി ബരസാത് की रात एक अनजान हसीना से मुलाकात की रात जिंदगी भर नहीं भूलेंगे बरसात की रात एक अनजान हसीना से मुलाकात की रात जिंदगी भर नहीं भूलेंगी. तम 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 तम. हाय वो रेशमी जुल्फों से बरसता पानी, हाय वो रेशमी जुल्फों से बरसता पानी, फूल गालों पे रुकने से बरसता पानी, हर तूफान मिलाते हुए आए तूफान मिलाते हुए ना जाने किया जिंदगी भर नहीं भूलेगी वो बरसात की रात जिंदगी भर नहीं भूलेगी. ശരിക്കും ലോകം മറന്നു പോകുന്ന ജിന്ദഗി, നമ്മുടെ ജീവിതം തന്നെ മറന്നു പോകുന്ന ഒരവസ്ഥ. ദേവരാം മാസ്റ്റർ നമ്മുടെ മലയാളത്തിൽ ചെയ്തതുപോലെ, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഫിലിം മൊത്തം നോക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും അധികം ഇമോഷണലായ എല്ലാ വികാരങ്ങളും പ്രതിധ്വനിക്കുന്ന പാട്ടുകൾ ചെയ്ത ആളാണല്ലോ. MSV സാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകാരിൽ ഒരാളായിരുന്നു ജയൻ സാർ. എത്ര പാട്ടുകൾ നമ്മൾ കേട്ടു. അതിൽ എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും കേൾക്കണമെന്ന് തോന്നുന്നൊരു പാട്ടാണ് സ്വർണ്ണ ഗോപുര നർത്തകി ശില്പം. അത് റെക്കോർഡ് ചെയ്തതൊക്കെ എവിടെയാണ് സാർ? അത് ചെന്നൈയിൽ തന്നെ, ചെന്നൈയിൽ AVM സ്റ്റുഡിയോസിലല്ലേ? അതായത് MSV അത് സിന്ധുഭൈരവി തന്നെ ഒരു ഡിഫറൻസ് ഉള്ള, സിന്ധുഭൈരവിയിൽ നിന്ന് മാറി വലിയ അതൊരു വലിയൊരു. അപ്പോൾ ആരോ പറഞ്ഞു നമ്മുടെ ഫ്ലൂട്ടിസ്റ്റ് കുടമാളൂർ ജനാർദ്ദൻ അദ്ദേഹം പറഞ്ഞു, ചേട്ടാ ഈ സിന്ധുഭൈരവിയിൽ ആ ചേഞ്ചാണ് ആ പാട്ടിൻ്റെ ബ്യൂട്ടി, ആ ചേഞ്ചാണ് ബ്യൂട്ടി. അല്ല ഇപ്പോൾ ഒരു സിന്ധുഭൈരവി പോയി അത് എത്തില്ല, ആ ചേഞ്ച് വന്നപ്പോഴാണ് ആ പാട്ടിൻ്റെ സ്വർണ്ണ ഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിന്നൂരൂപം, സ്വർണ്ണ ഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിന്നൂരൂപം, ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏത് പൂജാരിയും പൂജിക്കും നിന്നെ, ഏത് പൂജാരിയും പൂജിക്കും. സ്വർണ്ണ ഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിന്നൂപം.
മല്ലികയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ, സ്വർണ്ണഗോപുര നർത്തകീ ശില്പം, കണ്ണിന് സായുജ്യം നിൻരൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏത് പൂജാരിയും പൂജിക്കും നിന്നെ, ഏത് പൂജാ